ഈ ലോകത്ത് മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മൾ ബാക്കിയാകണത് എങ്ങനെയാണെന്നറിയാം. നമ്മൾ ഉടുത്ത വസ്ത്രത്തിന്റെ പേരിലോ, നമ്മള് വന്ന കാറിന്റെ പേരിലോ, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആഡംബരങ്ങളുടെ പേരിലൊന്നുമല്ല, നമ്മൾ കൊടുത്ത കാരുണ്യത്തിന്റെ പേരിലാണ് മനുഷ്യന്റെ മനസ്സിൽ നമ്മൾ ബാക്കി. നിങ്ങളോടാണ് പറഞ്ഞ ഉമ്മൻചാണ്ടി സാർ മരിച്ചത്? മരിച്ചിട്ടില്ല, മരിക്കത്തുമില്ല. അത് മരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മരിക്കണം. പിന്നെ പുതുപ്പള്ളിയിലെ ഒരു നിലവിളക്ക് പോയി, അത് സത്യം. ആ കരുത്തിരി കാത്ത് നിൽക്കുക നമ്മൾ. ഞാൻ ചെടി കണ്ടത്തിൽ നിന്ന് കയറി വരുമ്പോ ഞാൻ കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയപ്പോ എന്നോട് പറഞ്ഞു, നീ കെട്ടിപ്പിടിച്ചോളൂ, എന്റെ ഷർട്ടിലെ ചെളി പറ്റുള്ളൂ, എന്റെ ഹൃദയത്തിൽ ചെളി പറ്റുന്നില്ല. ആ ഓമന മനസ്സ് നമ്മുടെ സംഖ്യയിൽ നിന്ന് പോകത്തില്ല സാറേ, ഞാൻ വിശ്വസിക്കത്തില്ല.